ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഉത്സവമാണ് തൃശ്ശൂർ പൂരം, സംശയമൊന്നുമില്ല. ഇതിനേക്കാൾ കൂടുതൽ വോട്ടിംഗ് ശതമാനം 110% ഞാനൊരു സംശയം ചോദിക്കട്ടെ. ഇപ്പം പാറമേക്കാവിന്റെ 15, തിരുവമ്പാടിയുടെ 15, ചെറുഘടകപൂരങ്ങളുടെ 9-ഉം 10-ഉം വീതം, ഇങ്ങനെ മൊത്തം കരിവീരന്മാരെത്തുന്നു. ഈ കരിവീരന്മാർ ഏകദേശം ഒരു എത്രത്തോളം ഉണ്ടാവും? ഒരു 60-70 കരിവീരന്മാരുണ്ട്. ഈ കരിവീരന്മാർ വോട്ടിട്ട് ആർക്കായിരിക്കും ഒന്നാം സ്ഥാനം? കരിവീരന്മാർ തമ്മിൽ തമ്മിൽ വോട്ടിട്ടാലോ? അല്ലല്ല, നമ്മൾ കരിവീരന്മാർക്ക് വോട്ട് കൊടുത്താൽ അതിൽ ആരായിരിക്കും? രാമേന്ദ്രൻ ഉയരം കൊണ്ട്, ഉയരം കൊണ്ടായിരിക്കും അല്ലേ? കീഴ്കൊമ്പനാ, കീഴ്കൊമ്പൻ കൊമ്പിന്, അതായത് കൊമ്പ് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ. അതിന് പല ശാസ്ത്രങ്ങളുണ്ട്. മേപ്പട്ടക്കല്ല കൊമ്പ്, കീഴ്പട്ടക്കിനി കീഴ്പട്ടക്കിനി. അല്ല, ഞാൻ പറയുന്നത് തെച്ചിക്കോട്ടുകാവ് ഗംഭീര ആനയാണ് ഉയരം കൊണ്ട്. പക്ഷെ തൃശ്ശൂർ പൂരത്തിന് ആരൊക്കെയാ? തിരുവമ്പാടി ചന്ദ്രശേഖരൻ എന്നാണ് എഴുന്നള്ളിക്കുന്നത്. പാറമേക്കാവിനാരാ? ഗുരുവായൂർ നന്ദനാണ്. എല്ലാം ഗംഭീരാനകളാ. പക്ഷെ വോട്ട് തെച്ചിക്കോട്ടുകാവ് രാമേന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സുനിൽകുമാറും സുരേഷ് ഗോപിയും മുരളീധരനും കൂടിയതാണ്. പറഞ്ഞു ഇതിൽ ആരാ തെച്ചിക്കോട്ടുകാവ് രാമേന്ദ്രൻ ഞാൻ ചോദിച്ചേക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ആദ്യമേ തന്നെ അടിച്ചു. ഇത് മൂന്നുപേരും ചേരുന്നതാണ് തെച്ചിക്കോട്ടുകാവ്. കുംഭികുടംഭ സ്തംഭികുജ കുംഭപരിരംഭ പരശംഭൂതം പരമശിവൻ പാർവതിയുടെ സ്ഥലങ്ങൾ താങ്ങിയിരിക്കുന്നത്. ആ സ്ഥലങ്ങൾ ഇന്ദ്രന്റെ ഐരാവതത്തിന്റെ മസ്തകത്തെ തോൽപ്പിക്കുന്നതാണ് ദണ്ഡയാത്രയുടെ. അല്ല, അവിടെ അടക്കിവിട്ടിരുന്ന മാരാരുടെ ഭാവനയുണ്ട്. അപ്പൊ ഈ മസ്തകം മസ്തകം ലക്ഷ്മാരല്ല ലക്ഷ്മാരല്ല അതെ ഉദ്ദണ്ഡയാത്രികൾ കേരളത്തിൽ വന്നിട്ട് ഇവിടെ മൂക്കുതല ഭഗവതി ക്ഷേത്രം പൊന്നാനി അവിടെ ഒരു ആദ്യ ശ്ലോകം ചൊല്ലി. സംഭരിത ഭൂരികൃപം അംബശുഭമംഗം ശുംഭതു ചിരന്തനം ഇദന്തവ മദന്ത. ശുംഭത് എന്ന് പറഞ്ഞാൽ വിളങ്ങുന്നു, മറ്റേ ശുംഭനല്ല. ശുംഭത് എന്ന് പറഞ്ഞാൽ വിളങ്ങുന്നു. അങ്ങനെ ഈ ശുംഭ എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയാൻ മാധ്യമങ്ങളൊക്കെ ആവശ്യം. വിളങ്ങുന്നു അർത്ഥമുള്ളൂ പരമശിവൻ ദേവി അതാണ്. അത് കോടതി പറഞ്ഞ സംസ്കൃതി ശരിയാ, മലയാളത്തിൽ ശരിയാണ്. അവര് ശുംഭരാന്ന് പറഞ്ഞ അർത്ഥം അതിന്റെ. അപ്പൊ ഈ ആനയുടെ മസ്തകവും ഇതുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് കുറെ സംഗതികളുണ്ട്. നമുക്ക് പലതും ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ കുഴപ്പം ആവും എന്നത് സംശയമില്ല. നമുക്ക് തടി വരാൻ പറ്റുന്നില്ല. അപ്പൊ അതിന് മുമ്പ് നമുക്ക് ഇനി ഒരു നാടൻപാട്ടിലേക്ക് പോകാം അല്ലേ കൃഷ്ണമാരെ? അപ്പൊ നമ്മൾ നാടൻപാട്ട് കലാകാരൻ, ഏത് പാട്ടാ പാടും നാടൻപാട്ട് കലാകാരൻ എന്ന് പരിചയപ്പെടുത്തും. എന്താ പേര്? സുനിൽ കണ്ണൻ. സുനിൽ കണ്ണൻ. സുനിൽ കണ്ണന്റെ സ്വദേശം എവിടെയാ? കാസർഗോഡാണ്. കാസർഗോഡ് നിന്ന് തൃശ്ശൂർ പൂരം കാസർഗോഡ് നീലശ്വരത്തിന് ഒരു പന്നിത്തറ പറയും. കാസർഗോഡാ? ഏതാ പാടണേ? നമുക്ക് നമ്മളെ തൃശ്ശൂരിന്റെ പാട്ട് പാടാം. തൃശ്ശൂരിന്റെ പാട്ട് കാന്ത മടക്കി കൂത്താട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മാലോകരെ വരൂ. തൃശ്ശൂരിലെ പൂരനഗരിയിൽ നിന്നുകൊണ്ട് നമ്മുടെ സുനിൽ കണ്ണന്റെ വക ഒരു പാട്ട്, തൃശ്ശൂരിനെ കുറിച്ചുള്ള പാട്ടോടുകൂടി നമ്മൾ തുടങ്ങുന്നു. കാസർഗോഡ് വന്ന് പാടുന്നു. ഭാഷാ വ്യത്യാസങ്ങളില്ലാതെ, ജാതി വ്യത്യാസങ്ങളില്ലാതെ, വർണ്ണവർഗ വ്യത്യാസങ്ങളില്ലാതെ മാലോകർ ഒരുമിച്ചൊരു താളമായി, ലയമായി, കാഴ്ചയായി മാറുന്ന നിമിഷം പാടാം. കാന്ത ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ. കാന്ത ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ. പൂരമനിക്കുന്ന കണ്ണണ കാന്ത ഒരുങ്ങോളാം നമുക്ക്. പൂരമനിക്കുന്ന കണ്ണണ കാന്ത, പൂരമനിക്കുന്ന കൂട്ടണം കാന്ത, പൂരത്തിനെനിക്കുന്ന കൂട്ടണം കാന്ത. കാന്ത ഞാനും വരാം തൃശ്ശൂപേരൂർ പൂരം കാണാ. കാന്ത ഇടക്കയിലൊന്ന് കൊട്ടണ കാന്ത, ചെണ്ടയിലൊന്ന് മുട്ടണ കാന്ത, മത്തളമൊന്ന് തട്ടണ കാന്ത, കൊമ്പൊന്ന് ഊതണ കാന്ത, കുഴലൊന്ന് തിരിക്കണ കാന്ത, കാന്ത ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാ. കാന്ത ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാ.
കാന്ത എന്ന് ഒരു പെൺകുട്ടിയാണ് പറയുന്നത്. അപ്പൊ നമ്മള് തിരിച്ച് സ്ത്രീ സൗഹൃദം, സ്ത്രീ സൗഹൃദം കാന്തേ. ഞാൻ തിരിച്ച് എന്ത് വിളിക്കുന്നു? ഒരു നിമിഷം ഞാനൊന്നും ഭയന്നു. കാന്തി എന്ന് വിളിക്കുവോ? കാന്താരി എന്ന് വിളിക്കുവോ? വിളിച്ച അയൽപ്പക്കത്തെ കാന്തി വന്നടിക്കും. നീയും പോര് പൂരം കാണാ. എല്ലാ കാന്തനും കാന്തമാർക്കും, എല്ലാ കാന്തകൾക്കും വേണ്ടി ഈ വർഷം പൂരമുണ്ട് സ്ത്രീകൾക്ക് കാണാൻ. പിന്നെ മാത്രമല്ല, കുറുംകുഴൽ വിളിക്കുന്നതിലൊരു സ്ത്രീ സാന്നിധ്യം, രണ്ട് കുറുംകുഴൽ കലാകാരികള്. പിന്നെ മാത്രമല്ല, കണിമംഗലം പൂരത്തിന് ഒരു പിടിയാന കൊമ്പന്മാരെ പതിവുള്ളൂ. ഇപ്പൊ കൊമ്പ് വന്നിരുന്നു സ്ത്രീകൾക്കും കുട്ടികൾക്കും. പിങ്കൽ പിങ്ക് പിങ്കേരിയ എല്ലാവരും വരൂ, കാന്തം പോലെ ആകർഷിക്കുന്ന തൃശൂർ പൂര നഗരിയിലേക്ക്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ആ പൂളിച്ച നമുക്ക് ബ്രേക്കിലേക്ക് പോളിയാണ് പണ്ട്, ഇപ്പൊ വാട്സാപ്പ് പുളിയാണ്, നമുക്കത് മാറ്റി ആപ്പ് മാറി. ഇപ്പൊ റീല് വിളിയാ, റീല് രണ്ട് മിനിറ്റ് റീല്, രണ്ട് സെക്കൻഡ് റീല്, ഒരു റീൽ അടിച്ചേ. Ha